ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഒരു സ്നാക്സ് റെസിപ്പിയാണ് ചെയ്യുന്നത്. അരിപ്പൊടിയും മുട്ടയും വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ആയിട്ടുള്ള സ്നാക്സ് ആണ്. ആദ്യം തന്നെ നമുക്ക് അരിപ്പൊടി ഒന്ന് കുഴച്ചെടുക്കണം. ഞാനിപ്പോൾ 1.5 കപ്പ് അളവിൽ അരിപ്പൊടി എടുത്തിട്ടുണ്ട്. നമ്മൾ ഇടിയപ്പത്തിനും പത്തിരിക്കൊക്കെ എടുക്കുന്ന തരിയില്ലാത്ത അരിപ്പൊടി വേണം എടുക്കാനായിട്ട്. ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടെ ചേർത്ത് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അതിനുശേഷം നമുക്ക് ചൂടുവെള്ളം ഒഴിച്ച് ഈ മാവ് ഒന്ന് കുഴച്ചെടുക്കണം. അത്യാവശ്യം നല്ല തിളച്ച വെള്ളം തന്നെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. ഇടിയപ്പത്തിനൊക്കെ കുഴയ്ക്കുന്ന അതേ പാകത്തിന് വേണം കുഴച്ചെടുക്കാൻ. തിളച്ച വെള്ളം ഒഴിച്ച് സ്പൂൺ കൊണ്ട് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. മാവ് തണുത്തതിന് ശേഷം നമുക്ക് കൈ വെച്ച് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇപ്പം മാവ് ഒന്ന് തണുത്തിട്ടുണ്ട്. അപ്പം ഞാൻ കൈ വെച്ച് ഇത് നല്ലതുപോലെ ഒന്ന് കുഴച്ചെടുക്കുന്നുണ്ട്. അപ്പം മാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട മസാല ഒന്ന് തയ്യാറാക്കിയെടുക്കാം. മസാല തയ്യാറാക്കാനായിട്ട് ഒരു പാൻ അടുപ്പത്ത് വെച്ച് അതിലോട്ട് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണയാണ് ഞാനിപ്പോൾ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കുന്നത്. അതിനുശേഷം നമുക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഇഞ്ചിയും വെളുത്തുള്ളിയാണ്. 1 ടീസ്പൂൺ അളവിൽ ചെറുതായി കട്ട് ചെയ്ത ഇഞ്ചിയും അതുപോലെ തന്നെ 1 ടീസ്പൂൺ അളവിൽ ചെറുതായി കട്ട് ചെയ്ത വെളുത്തുള്ളിയും കൂടി നമുക്ക് എണ്ണയിലിട്ടൊന്ന് മൂപ്പിച്ചെടുക്കാം. അതിനുശേഷം നമുക്ക് ഇതിലോട്ട് സവാള ചേർത്ത് കൊടുക്കാം. ഒരു വലിയ സവാളയാണ് എടുത്തിട്ടുള്ളത്. അത് ഇതുപോലെ കട്ട് ചെയ്ത് നമുക്ക് ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. ഇനി ചേർത്ത് കൊടുക്കുന്നത് പച്ചമുളകാണ്. 2 പച്ചമുളക് എടുത്തിട്ടുണ്ട്. അതും ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് വേണം ഇതിലോട്ട് ചേർത്ത് കൊടുക്കാൻ. ഇനി ഇതിലോട്ട് കറിവേപ്പില ചേർത്ത് കൊടുക്കാം. 2 തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിലോട്ടൊന്ന് ചേർത്ത് കൊടുക്കാം. സവാള അധികം ബ്രൗൺ നിറമൊന്നും ആകണ്ട, ചെറുതായിട്ടൊന്ന് വാടി കിട്ടിയാൽ മതി. ഇനി നമുക്ക് ഇതിലോട്ട് വേണ്ട പൊടികൾ ചേർത്ത് കൊടുക്കാം. 1 ടീസ്പൂൺ അളവിൽ മുളക് പൊടി, 1/4 ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 1/2 ടീസ്പൂൺ അളവിൽ ഗരം മസാലയും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ പൊടികളൊക്കെ വളരെ ചെറിയ അളവിലാണ് ചേർത്ത് കൊടുക്കുന്നത്. പൊടികളുടെ പച്ചമണം മാറുന്നത് വരെ ഒരു 2 മിനിറ്റ് നേരം നമുക്കിതൊന്ന് ഇളക്കി കൊടുക്കാം. ഇനി ഇതിലോട്ട് ആവശ്യത്തിന് ഉപ്പും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. അപ്പം നമ്മുടെ ഫില്ലിങ്സ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിത് തണുക്കുന്നതിനായിട്ട് മാറ്റി വെക്കാം. ഇനി നമുക്ക് കയ്യിൽ കുറച്ച് എണ്ണ ഒഴിച്ചതിന് ശേഷം നമ്മുടെ അരിമാവിൽ നിന്ന് കുറച്ചെടുത്ത് കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് പരത്തി കൊടുക്കാം. കുറച്ച് കട്ടിക്ക് വേണം ഒന്ന് പരത്തി കൊടുക്കാനായിട്ട്. അരിമാവ് ആയതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഫില്ലിങ്സ് കുറച്ച് ഇതിനകത്തോട്ടൊന്ന് വെച്ച് കൊടുക്കാം. ഇനി നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇതിലോട്ട് വെച്ച് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു മുട്ട 4ആയിട്ടാണ് കട്ട് ചെയ്തിട്ടുള്ളത്. അതിലൊരു കഷ്ണം ഇതിലോട്ട് വെച്ച് കൊടുത്തിട്ട് ഇതൊന്ന് മടക്കിയെടുക്കാം. അരിമാവായതുകൊണ്ട് തന്നെ അത് പെട്ടെന്ന് പൊടിഞ്ഞു പോകും. അപ്പോൾ നമ്മൾ ശ്രദ്ധിച്ച് വേണം ഇതൊന്ന് മടക്കിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഷേപ്പിലാണ് ഞാനിപ്പോൾ ആക്കി കൊടുത്തിട്ടുള്ളത്. കയ്യിൽ വെച്ച് ഇതുപോലെ ഒന്ന് ഷേപ്പാക്കി കൊടുക്കാം. അപ്പോൾ ഇതുപോലെ തന്നെ നമുക്ക് എല്ലാം റെഡിയാക്കി എടുക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാൻ വേണ്ടത്. അപ്പോൾ ഈ പാത്രത്തിൽ ഞാനിപ്പോൾ കുറച്ച് എണ്ണയൊന്ന് തൂക്കി കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം നമ്മൾ തയ്യാറാക്കി വെച്ച ഓരോ ബോൾസും ഇതിലോട്ടൊന്ന് വെച്ച് കൊടുക്കാം. അപ്പോൾ ഇനി നമുക്കിതൊരു 15 മിനിറ്റ് നേരം ഒന്ന് ആവിയിൽ വേവിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത്രയേ ഉള്ളൂ. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്നാക്സ് റെസിപ്പിയാണിത്. അപ്പോൾ എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നിങ്ങൾക്ക് ഈ റെസിപ്പി ഇഷ്ടപ്പെട്ടെങ്കിൽ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അടുത്തൊരു വീഡിയോയിൽ പുതിയൊരു റെസിപ്പിയുമായി കാണാം. താങ്ക് യു.